अस्सलाम वालेकुम दोस्तों, मैं मोहम्मद कैफ फरशोरी नज़्म शिकवा का 11वां बंद पेश कर रहा हूँ। मुलाहिज़ा फरमाएं। ഹായ്, എല്ലാവർക്കും സ്വാഗതം. അല്ലാമ ഇക്ബാലിന്റെ ഷിക്വ 11ാമത്തെ സ്റ്റാൻസയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ സ്റ്റാൻസയിലൊക്കെ പറഞ്ഞതുപോലെ ഇസ്ലാമിക ചരിത്രം പല വഴികളിലൂടെ പല രീതിയിലൂടെ അങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ വരികൾ കേൾക്കാം. आ गया ऐन लड़ाई में अगर वक्त नमाज, क़िबला रू हो के ज़मी बोस हुई क़ौम हिजाज. ഇതിൽ ആദ്യത്തെ രണ്ട് വരിയിൽ പറയുന്നത് നമസ്കാരത്തെ പറ്റി പറയുകയാണ്. ഈ സുജൂദിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുകയാണ്. ആകയ ഐൻ ലഡായിമേ, ഐൻ ലഡായി, ഞങ്ങൾ പോരാട്ട സമയത്തും സമരമുഖത്താണെങ്കിലും യുദ്ധമുഖത്താണെങ്കിൽ പോലും നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രപഞ്ചനാഥനെ പ്രണമിക്കുവാൻ, പ്രപഞ്ചനാഥന് സുജൂദ് ചെയ്യുവാൻ ഏത് തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് അവർ ഹിജാസിന്റെ മക്കൾ, മദീനയുടെ മക്കൾ വരുമായിരുന്നു എന്ന് അല്ലാമ ഇക്ബാൽ പറയാണ്. അഥവാ യുദ്ധമുഖത്താണെങ്കിൽ പോലും ജീവൻ തന്നെ പ്രതിസന്ധിയിലാകുന്ന ജീവൻ മരണ പോരാട്ടമായ യുദ്ധമുഖത്ത്, സമരമുഖത്ത്, പോരാട്ടത്തിന്റെ സമയത്താണെങ്കിൽ പോലും ബാങ്കൊലി കേട്ടാൽ, നമസ്കാരത്തിന്റെ സമയമായാൽ क़िबला रू हो के ज़मी बोस हुई क़ौम हिजाज. ഖിബില റൂഹോക്കെ, ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഹിജാസിന്റെ മക്കൾ, മദീനയുടെ മക്കൾ, അറബിയയുടെ മക്കൾ, മുസ്ലിം സമുദായം വരുമായിരുന്നു എന്ന് അല്ലാമ ഇക്ബാൽ പറയാം. സുജൂദ് ചെയ്യുക എന്നതിന് അല്ലാമ ഇക്ബാൽ ഈ സ്റ്റാൻസയിൽ ഉപയോഗിച്ച വാക്ക് വളരെ മനോഹരമാണ്. ജമീൻ ബൂസ് ഹുയി, ഭൂമിയെ ചുംബിക്കുക. ജമീൻ ബൂസ് ഹുയി, ഭൂമിയെ ചുംബിക്കാൻ വേണ്ടിയിട്ട് അഥവാ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധമുഖത്താണെങ്കിൽ പോലും ഞങ്ങൾ വന്നിരുന്നു എന്ന് പറയാണ്. एक ही सफ में खड़े हो गए महमूद व अयास. അടുത്ത വരിയിലൊക്കെ നമസ്കാരത്തെ പറ്റിയും നമസ്കാരത്തിലെ സമത്വ സങ്കല്പങ്ങളെ പറ്റിയൊക്കെ പറയുകയാണ്. ഏക്കിഹി സൊഫ്മേ, ഒറ്റ സൊഫായിട്ട് അണിയണിയായി നിന്നുകൊണ്ട്, എല്ലാം വെരിയൊപ്പിച്ച് നിന്നുകൊണ്ട്, സൊഫ് എന്ന സമത്വ സങ്കല്പത്തെ പറ്റി അല്ലാമ ഇക്ബാൽ പറയാണ്. ഈ ഒരൊറ്റ സൊഫിൽ മഹമൂദും അയാസും അഥവാ അടിമയും ഉടമയും, യജമാനനും തൊഴിലാളിയും, ഉടമസ്ഥനും തൊഴിലാളിയും, പണിയെടുക്കുന്നവനും പണക്കാരനും, ഉന്നതനും താഴ്ന്നവനും എല്ലാവരും ഒറ്റ സൊഫായിട്ട്, ഒറ്റ അണിയൊപ്പിച്ചുകൊണ്ട് നിന്നെ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും സമയാസമയങ്ങളിൽ വന്നിരുന്നു. നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് പറയാം. एक ही सफ में खड़े हो गए महमूद व अयास, न कोई बंदा रहा और न कोई बंदा नवाज, बंदो साहिबो मोहताजो गनी एक हुए. ഈ സ്റ്റാൻസയുടെ അവസാനത്തെ രണ്ട് വരിയിൽ പറയുന്നത് ഞങ്ങൾ നമസ്കാരത്തിൽ വിവേചനമൊന്നുമില്ലാതെ എല്ലാവരും ഒറ്റ സൊഫായി നിന്നു. അതുപോലെ നിന്റെ അടുക്കലും നിന്റെ തിരുസന്നിധിയിൽ तेरी सरकार में पहुँचे तो सभी एक हुए, तेरी सरकार में पहुँचे तो सभी एक हुए. बहुत शुक्रिया. നിന്റെ സന്നിധിയിലും എല്ലാവരും തുല്യരാണല്ലോ. ഇന്ന അക്രമക്കും എന്തുള്ളാഹി ഹത്തുക്കാക്കും, നിങ്ങളിൽ തെക്കുവയുള്ളവർ മാത്രമാണ് അള്ളാഹുവിന്റെ ഏറ്റവും ശ്രേഷ്ഠർ. ബാക്കി എല്ലാവരും തുല്യരാണ്. അപ്പൊ ഞങ്ങളും നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ എല്ലാ വിവേചനങ്ങളൊന്നുമില്ലാതെ ഒറ്റ സൊഫിൽ നിന്നെ സുജൂദ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ ഈ ഒരു സ്റ്റാൻസയിൽ മുഴുവനായിട്ടും നമസ്കാരത്തെ പറ്റിയും നമസ്കാരത്തിലെ സമത്വ സങ്കല്പങ്ങളെ പറ്റിയും എല്ലാവരും തുല്യരാണെന്ന, വിവേചനങ്ങളൊന്നുമില്ലാത്ത കാഴ്ചപ്പാട്, മുസ്ലിം സമുദായത്തിന്റെ വിവേചനങ്ങളൊന്നുമില്ലാത്ത സമത്വ സങ്കല്പത്തെ പറ്റിയും നമസ്കാരത്തെ പറ്റിയും അതുപോലെ അള്ളാഹുവിന്റെ മുമ്പിലും എല്ലാവരും തുല്യരാണെന്ന ആ കാഴ്ചപ്പാടിനെയും അല്ലാമ ഇക്ബാൽ സമർപ്പിക്കുകയാണ്. ഏതായാലും അടുത്ത സ്റ്റാൻസ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.